Every time we have a chance in any way to flesh out the love of God to others, our joy cycle gets fulfilled all over again. ദൈവസ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാൻ നമുക്ക് അവസരം ലഭിക്കുമ്പോഴെല്ലാം നമ്മുടെ സന്തോഷ ചക്രം വീണ്ടും പൂർത്തീകരിക്കപ്പെടുന്നു. പീറ്റർ ഗിൽക്വിസ്റ്റിൻ്റെ ഒരു വാചകമാണിത്. ദൈവം ആദ്യം നമ്മെ സ്നേഹിച്ചു. സ്നേഹിക്കപ്പെടുവാൻ യാതൊരു യോഗ്യതയും ഇല്ലാതിരുന്നപ്പോഴും അവിടുന്ന് നമ്മെ സ്നേഹിച്ചു. തിരുവചനം പറയുന്നു, യോഹന്നാന്റെ 1 ലേഖനം 4:16 ഇങ്ങനെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ നാം അറിഞ്ഞും വിശ്വസിച്ചും ഇരിക്കുന്നു. ദൈവം സ്നേഹം തന്നെ. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിൽ വസിക്കുന്നു, ദൈവം അവനിലും വസിക്കുന്നു. ദൈവസ്നേഹത്തിൽ വസിച്ച് സന്തോഷം അനുഭവിക്കുന്ന ഒരു കൂട്ടരുണ്ടെങ്കിൽ അത് ക്രിസ്തു വിശ്വാസികളാണ്. എന്നാൽ നാം അനുഭവിക്കുന്ന സന്തോഷം പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ ദൈവസ്നേഹം മറ്റുള്ളവരിലേക്ക് പകരപ്പെടുവാൻ നാം തയ്യാറാകണം. ദൈവത്തിൽ നിന്നും പകയോ വിദ്വേഷമോ കയ്പോ കുറ്റാരോപണങ്ങളോ വെറുപ്പോ നാം ഇതുവരെയും അനുഭവിച്ചിട്ടില്ല. പകരം സ്നേഹം മാത്രമാണ്. ആ സ്നേഹത്തിലൂടെയുള്ള കരുണയും കൃപയുമാണ് ഓരോ ദിവസവും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് മറ്റുള്ളവർക്കായി സമ്മാനിക്കുവാനുള്ളത് മറ്റൊന്നായിരിക്കരുത്, സ്നേഹം മാത്രമായിരിക്കണം. നമുക്ക് നേരെ പകയോടും വിദ്വേഷത്തോടും കയ്പോടും കുറ്റാരോപണങ്ങളോടും വെറുപ്പോടും കൂടെ വരുന്നവർക്ക് നമുക്ക് നൽകുവാനുള്ളത് സ്നേഹം മാത്രമാണ്. ഫ്രാൻസിസ് ഓഫ് അസീസിയുടെ ആ മനോഹരവും പ്രസിദ്ധവുമായ പ്രാർത്ഥന ഇങ്ങനെ: ലോർഡ്, മേക്ക് മീ ആൻ ഇൻസ്ട്രുമെൻ്റ് ഓഫ് യുവർ പീസ്. വേർ ദർ ഈസ് ഹേറ്റ്രഡ്, ലെറ്റ് മീ സോ ലവ്. വേർ ദർ ഈസ് ഇഞ്ചുറി, പാഡൺ. Where there is doubt, faith. Where there is despair, hope. Where there is darkness, light. And where there is sadness, joy. കർത്താവേ, എന്നെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കണമേ. വിദ്വേഷമുള്ളിടത്ത് സ്നേഹവും, മുറിവുള്ളിടത്ത് ക്ഷമയും, സംശയമുള്ളിടത്ത് വിശ്വാസവും, നിരാശയുള്ളിടത്ത് പ്രത്യാശയും, ഇരുട്ടുള്ള ഇടത്ത് വെളിച്ചവും, ദുഃഖമുള്ള ഇടത്ത് സന്തോഷവും ഞാൻ വിതയ്ക്കട്ടെ. കർത്താവിനെന്നൊരു കൽപ്പനയെന്നോട് നമ്മോട് പറയുവാനുള്ളത്, ലവ് ഈച്ച് അതർ ആസ് ഐ ഹാവ് ലവ്ഡ് യു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും അന്യോന്യം സ്നേഹിപ്പീൻ. ലെറ്റ് ഓൾ യുവർ തിങ്സ് ബി ഡൺ വിത്ത് ലവ്. നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവീൻ. Have a blessed day.